ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു മൈ ചാനൽ. ഞാൻ മെറ്റിൻ മേരി ജോസ്. ഇന്ന് ഞങ്ങളുടെ സാന്റാ മോണിക്കയുടെ കൂടെയുള്ള യു കെ യൂറോപ്പ് ട്രിപ്പിൻ്റെ 15th ഡേ ആണ്. ഇന്നാണ് ഞങ്ങൾ മാർപ്പാപ്പേനെ കാണാൻ പോകുന്നത്. ഞങ്ങളിന്ന് സിസ്റ്റീൻ ചർച്ച് വിസിറ്റ് ചെയ്യുന്നുണ്ട്, അതുപോലെ സെൻറ്റ് പീറ്റേഴ്സ് ബെസിലിക്കയിൽ പോകുന്നുണ്ട്, അതുപോലെ റോമിൽ ഒരു സിറ്റി ടൂറുണ്ട്. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ പ്ലാൻ. അപ്പം ഞങ്ങളിന്ന് 7 മണിക്ക്, ഇപ്പം ഞങ്ങൾ ഹോട്ടലിലാണ്, 7 മണിക്ക് ഹോട്ടലിൽ നിന്ന് ഇറങ്ങും. അത് ഇതൊക്കെ കഴിഞ്ഞിട്ടാണ് ഇന്ന് തിരിച്ച് ഹോട്ടലിൽ വരണേ. അപ്പം നമ്മളുടെ ഇന്നത്തെ യാത്രയിലേക്ക് പോവാം. മൈക്കിളാഞ്ചലോ ഡിസൈൻ ചെയ്ത ഡ്രസ്സാണ് ഈ സ്വിസ് ഗാർഡ്സ് ധരിക്കുന്നത്. സ്വിസ് ഗാർഡ്സിന് 30 വയസ്സിൽ താഴെ പ്രായമായിരിക്കണം, കല്യാണം കഴിക്കാത്തവരായിരിക്കണം, സ്വിസ് പൗരനായിരിക്കണം, 2 വർഷം സ്വിറ്റ്സർലൻഡിന്റെ ആർമിയിൽ ജോലി ചെയ്ത് പരിചയമുള്ളവരായിരിക്കണം. അങ്ങനെയാണ് എന്റെ ഒരു രീതി. ഈ വത്തിക്കാൻ എങ്ങനെ സെപ്പറേറ്റ് രാജ്യമായി എന്ന് പറഞ്ഞാല്, 1929 വത്തിക്കാൻ സെപ്പറേറ്റ് രാജ്യമായിരുന്നു. മുസോളിനി ഒരു മോഡേൺ ജൂലിയസ് സീസർ ആയിരുന്നു. അറിയപ്പെട്ട മുസോളിനിയുടെ കാര്യങ്ങളിൽ എപ്പോഴും ഈ മാർപ്പാപ്പമാർ ഇടപെട്ടിരുന്നു. അപ്പോൾ അദ്ദേഹം രാജ്യം ഭരിച്ചിരുന്ന ആളായിട്ടും ഈ മാർപ്പാപ്പമാരുടെ ഇടപെടൽ കാരണം പുള്ളിക്ക് രാജ്യം ഭരിക്കാൻ വയ്യാതെയായി. അപ്പോൾ പുള്ളി ആലോചിച്ചു, മുസോളിനി പ്രധാനമന്ത്രിയാണ്, അപ്പോൾ അത് കാരണം ഈ മാർപ്പാപ്പമാരെയും അതുപോലുള്ള മതമേലധ്യക്ഷന്മാരെയും ഒക്കെ കൂടെ മാറ്റിയിട്ട് ഒരു സെപ്പറേറ്റ് രാജ്യമാക്കിയിട്ട് പോയി മാറ്റി അവരുടെ ഇടപെടൽ ഉണ്ടാകാതിരിക്കാനായിട്ട്. മുസോളിനിയുടെ സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് 1929 വത്തിക്കാൻ എന്ന രാജ്യം സൃഷ്ടിച്ചത് തന്നെ. അങ്ങനെയാണ് ഈ റോം പണിതിരിക്കുന്നതെന്നാണ് പറയുന്നത്. ഹൈ ആയിട്ടുള്ള സ്ഥലമായതിനാൽ വെള്ളം എത്താൻ ഇപ്പോഴും ബുദ്ധിമുട്ടായിരുന്നു. സിറ്റിയിലേക്ക് വെള്ളം കൊണ്ടുവരാനായിരുന്നു അഗസ്റ്റസ് സീസറിന്റെ കാലത്ത് 11 അക്വാഡക്റ്റുകൾ പണിതിരുന്നത്. അതിൽ 6 ഇന്നും ആക്റ്റീവായിട്ടുണ്ട്. അതിലൂടെയാണ് ഇന്നും റോമിലേക്ക് വെള്ളം കൊണ്ടുവരുന്നത്. ഈ അക്വാഡക്റ്റുകളിലൂടെ വെള്ളം കൊണ്ടുപോയി മുകളിലുള്ള റോമിൽ കൊളോസിയം ഉണ്ട്. കൊളോസിയം നമ്മൾ കാണുന്നതാണ്. കൊളോസിയത്തിന്റെ മുൻപുള്ള പേര് ആംഫി തിയേറ്റർ എന്നായിരുന്നു. കൊളോസിയം എന്ന പേര് വരാൻ കാരണം അതിന്റെ സൈഡിൽ കുറച്ച് മരങ്ങളൊക്കെ വളർന്നു നിൽക്കുന്ന സ്ഥലത്ത് എംപറർ നീരോയുടെ ഒരു കൊളോസൽ സ്റ്റാച്യു ഉണ്ടായിരുന്നു. അതിൽ നിന്നാണ് കൊളോസിയം എന്ന പേരുണ്ടാകുന്നത്. പ്രതിമ അവിടെ നിന്ന് പിന്നീട് നീക്കം ചെയ്തതിന് ശേഷവും ജനങ്ങൾ കൊളോസിയം കൊളോസിയം എന്ന പേര് പറഞ്ഞു പറഞ്ഞു ആ പേര് കൊളോസിയം എന്നായി.
ഭാഗിക്കുകയാണെങ്കിൽ ഒന്നാമത്തെ ഒരു റെസിഡൻഷ്യൽ ഏരിയ വരും, ഒന്നിലെ ചക്രവർത്തിമാർ കൂടുതൽ താമസിക്കുന്ന ഏരിയ, രണ്ടാമത്തെ ഒരു കൊമേഴ്ഷ്യൽ ഏരിയ വരും, പ്രധാനമായിട്ടുള്ള വാണിജ്യ സംഗതികളൊക്കെ നടക്കുന്ന ഏരിയ, മൂന്നാമത്തെ ഒരു റിലീജിയസ് ഏരിയ. റെസിഡൻഷ്യൽ ഏരിയയിലാണ് പബ്ലിക്കിന് പ്രോഗ്രാം കാണുവാനുള്ള ഓപ്പൺ സ്റ്റേഡിയം മാത്രമാണ് ക്ലോസ് ചെയ്യുന്നത്. പ്രധാനമായിട്ട് ഗ്ലാഡിയേറ്റേഴ്സിന്റെ ഒരു യുദ്ധമാണ് ഇവിടെ നടന്നുകൊണ്ടിരുന്നത്. ഗ്ലാഡിയേറ്റേഴ്സ് ഫൈറ്റിന് ഫിക്സഡ് ടൈം ഉണ്ട്, അത് കഴിഞ്ഞാൽ പിന്നെ നടക്കുന്നത് അക്രോബാറ്റിക് ഗെയിംസ് ആണ്. കൊളോസി ആരാണ് പെടുന്നത്? ഹീബ്രു അടിമകൾ 8 വർഷം കൊണ്ടാണ് ഈ കൊളോസിയം പെടുന്നത്. 2000 വർഷങ്ങൾക്ക് മുമ്പ് 8 വർഷം കൊണ്ട് കൊളോസിയം നിർമ്മിച്ചു എന്നുള്ളതാണ് അറിയുന്നത്. മാലാഖമാര് കൊടുത്ത ഒരു പേടകം ജെറുസലേം ദേവാലയത്തിൽ നിന്ന് മോഷ്ടിച്ചു കൊണ്ടുവന്നിട്ട് ആ പടം വെച്ചിട്ടാണ് കൊളോസിയം നിർമ്മിച്ചത്. 3 നിലകളിലായി 80 ഏക്കറുകളിലായിട്ട് വ്യാപിച്ചു കിടക്കുന്ന ഒരു കൺസ്ട്രക്ഷനാണ് ഈ കൊളോസിയം എന്ന് പറയുന്നത്. ഒരു ആർച്ചിന്റെ മുകളിൽ വേറെ ഒരു ആർച്ച് കയറ്റി വെച്ചിരിക്കുന്നു. ഇങ്ങനെ കയറ്റി വെച്ചാണ് 8 വർഷം കൊണ്ട് കൊളോസിയം നിർമ്മിച്ചിരിക്കുന്നത്. ഒരു ആർച്ചിന്റെ മുകളിൽ ഒരു ആർച്ച് ആയിട്ട് ഈ സ്റ്റാൻഡിങ് സ്പേസ് ഉൾപ്പെടെ ഒരു 80,000 പേർക്കെങ്കിലും ഒരു അപകടം അകത്ത് സംഭവിച്ചു കഴിഞ്ഞാൽ 10 മിനിറ്റ് കൊണ്ട് അത് ഇവാക്യുവേറ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. 80,000 പേർക്ക് അതുകൊണ്ട് കൊളോസിയത്തിനകത്ത് 75 മൈക്കൽ മൈക്കലാഞ്ചലോയാണ് ഈ വത്തിക്കാനിലെ പള്ളി പണിത് ഡിസൈൻ ചെയ്തതെന്ന്. 1575 മൈക്കലാഞ്ചലോയുടെ ജനനം, 1565 89-ാം വയസ്സിൽ മൈക്കലാഞ്ചലോ മരിക്കുന്നു. ഇതിന്റെ ഈ പള്ളിയുടെ ഫുൾ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്തിട്ടാണ് മൈക്കലാഞ്ചലോ ഇത് ചെയ്യുന്നത്. ഏറ്റെടുക്കുമ്പോൾ അഞ്ചലോയ്ക്ക് 75 വയസ്സ്. മൈക്കലാഞ്ചലോയുടെ പ്രശസ്ത ശില്പം ലാപ്പിയാത്ത ഈ സെന്റ് പീറ്റേഴ്സ് ദേവാലയത്തിനകത്ത്. വത്തിക്കാൻ ഒരു ക്രിസ്ത്യൻ ക്യാപിറ്റൽ ആണെന്ന് പറയാം. 1626 ലോകം മുഴുവനുള്ള ഹോളി ക്രിസ്ത്യൻസിന്റെ തലസ്ഥാനമായി വത്തിക്കാൻ മാറുന്നു. അതിനു മുമ്പ് ഇവിടെ നിന്ന് ഏകദേശം 5 കിലോമീറ്റർ അകലെയുള്ള സെന്റ് ജോൺസ് ബസലിക്കയിലെ Thank you.
ഒരു കാസിൽ വരെയാണ് ഈ ബോട്ടിനെ ഓടി രക്ഷപ്പെടാനുള്ള വഴിയുണ്ടായിരുന്നു. ഈ ചരിത്രം പറയുകയാണെങ്കിൽ ഇതുവരെ ഏതാണ്ട് രണ്ട് മാർപ്പാപ്പ വരെ ഞാൻ രക്ഷപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുന്നത്. ഞങ്ങള് സെന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ വണ്ടി ഇറങ്ങി. ഞങ്ങള് എല്ലാവരും ഫ്രാൻസിസ് മാർപ്പാപ്പയെ കാണാം എന്നുള്ള പ്രതീക്ഷയിൽ ഞങ്ങൾ പോകുവാണ്. കുറച്ച് നടക്കാനുണ്ട്, പിന്നെ അവിടെ കുറച്ച് നേരം നല്ല ക്യൂ ഉണ്ട്, ക്യൂവിൽ നിൽക്കണം. അത്യാവശ്യം വെയിറ്റ് വെയിലുണ്ട്, ചൂടായി വരുന്നേ ഉള്ളൂ. ഞങ്ങളൊരു 9 മണിയൊക്കെ ആയപ്പോഴേക്കും അവിടെ എത്തി. 7 മണിക്ക് ഞങ്ങൾ ഇറങ്ങി, 9 മണിയൊക്കെ ആയപ്പോഴേക്കും എത്തി. ഞങ്ങൾ കുറച്ച് നടന്ന് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് എത്തുവാണ്. ബുധനാഴ്ച ദിവസമാണ് മാർപ്പാപ്പ പബ്ലിക്കിനെ കാണാൻ വരുന്നത്. അപ്പം ഞങ്ങളുടെ ഈ ട്രിപ്പിൽ ബുധനാഴ്ച ദിവസമാണ് ഞങ്ങളിവിടെ എത്തുന്നത്. അപ്പോൾ ഈ ട്രിപ്പിൽ ജോയിൻ ചെയ്തിരിക്കുന്ന എല്ലാവരും മാർപ്പാപ്പേനെ കാണണം എന്നുള്ള ആഗ്രഹത്തോടു കൂടി വന്നിരിക്കുന്നതാണ്. ഞങ്ങളുടെ കൂടെയുള്ള കൊരട്ടിയിലുള്ള പൗലോസേട്ടനെയൊക്കെ ഞങ്ങൾ ഇതിന് വിസ എടുക്കാനായിട്ട് പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ അവരും മാർപ്പാപ്പേനെ ഇതിലുണ്ടെന്ന് പറഞ്ഞപ്പോൾ ഇതിലേക്ക് മാറിയതാണ്. അപ്പം ഞങ്ങൾ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തി. മാർപ്പാപ്പ ഇവിടെയുണ്ട്, പക്ഷേ ഇപ്പം ഞങ്ങൾക്ക് ലോങ് വ്യൂ ആണ്, ഞങ്ങൾ ക്യൂവിൽ നിൽക്കുവാണ്. എന്നാലും മാർപ്പാപ്പ അവിടെ ഉണ്ട് എന്ന് ഞങ്ങൾക്കറിയാം. അപ്പം ഞങ്ങൾ സൂം ചെയ്ത് നോക്കുവാണ്, പക്ഷേ സൂം ചെയ്യുമ്പോഴും ക്ലിയർ ആവുന്നില്ല. കുറച്ച് കഴിയുമ്പോൾ കുറച്ചുകൂടി അടുത്ത് കാണാം. ഇതാണ് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് കയറിയിട്ടുള്ള വ്യൂ ആണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഇവിടെ ഇന്ന് തിരക്കുണ്ട്, പക്ഷേ കാലാവസ്ഥയൊക്കെ അനുകൂലമാണ്. ഞങ്ങളിവിടെ വെയിറ്റ് ചെയ്യുകയാണ്. ഇവിടെ കുർബാനയാണ് നടക്കുന്നത്. അപ്പോൾ കുർബാന കഴിഞ്ഞിട്ട് പോപ്പ് ആ ഏറ്റവും മുകളിൽ, അതായത് ഇപ്പം ഞാൻ സൂം ചെയ്ത് കാണിക്കുന്ന സ്ഥലത്താണ് പോപ്പ് ഇരിക്കുന്നത്. അവിടെ രണ്ട് അച്ഛന്മാരുടെ നടുക്കാണ് പോപ്പ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് ചെറിയൊരു വ്യൂ കിട്ടുന്നുണ്ട്, അതായത് ആ രണ്ട് ബ്ലാക്ക് പോലെയുള്ള ഉടുപ്പിട്ട അച്ഛന്മാരുടെ നടുക്കാണ് ഇരിക്കുന്നത് മാർപ്പാപ്പ. ഞങ്ങളും ഒത്തിരി അകലെ നിന്നാണ് എടുക്കുന്നത്, സൂം ചെയ്തിട്ട് എടുക്കുമ്പോൾ കിട്ടുന്നതാണ്. കാരണം ഞങ്ങൾ വരുമ്പോഴേ ഈ മാർപ്പാപ്പയുടെ രണ്ട് വശത്ത് ഇരിക്കുന്നവർ, അവർ VVIPs ആണ്. അവർ നേരത്തെ അപ്പോയിൻമെൻറ്റൊക്കെ എടുത്തിരിക്കുന്നതാണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ അവർ VIPs ആണ്, അവരും നേരത്തെ ബുക്ക് ചെയ്തിരിക്കുന്നതാണ്. അതിൻ്റെ ബാക്കിലാണ്, അല്ല ഇപ്പം ഞങ്ങൾ നിൽക്കുന്നത് അതിൻ്റെ ബാക്കിലിൻ്റെ ബാക്കിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. അപ്പോൾ ചിലപ്പോൾ മാർപ്പാപ്പ അത് കഴിഞ്ഞിട്ട് ആ സൈഡിലിരിക്കുന്ന ആളുകൾ മാർപ്പാപ്പ കാണും. അപ്പം മാർപ്പാപ്പ അവർ കാണുമ്പോൾ അത് പ്രൊജക്ടറിൽ ഞങ്ങൾക്ക് സ്ക്രീനിൽ കാണാം, അതിൽ മാർപ്പാപ്പേനെ വലുതായിട്ട് കാണാം. പക്ഷേ നേരിട്ട് ഞങ്ങൾ കാണുന്നത് ഒത്തിരി അകലെയാണ്. ഇത് അതിൻ്റെ റൗണ്ടിലുള്ള വ്യൂ ആണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. ഇപ്പോഴും മാർപ്പാപ്പ അവിടെ ഉണ്ട്, പക്ഷെ ഒത്തിരി അകലെ നിന്നാണ് കാണുന്നത്. ഇവിടെ നോക്കിയാൽ തന്നെ അറിയാം ഇവിടെ ആളുകൾ ഒത്തിരി ഉണ്ട്. പക്ഷേ ചിലപ്പോൾ മാർപ്പാപ്പ സുഖമാണെങ്കിൽ ഇത് കഴിയുമ്പോൾ മാർപ്പാപ്പ ഒരു വണ്ടിയിൽ കയറി അങ്ങോട്ടെല്ലാം വരും. അപ്പോൾ ആ വഴികളിലൂടെയൊക്കെ പാസ് ചെയ്യും. അപ്പം ഞങ്ങൾ പാസ് ചെയ്യുമെന്ന് വിചാരിച്ച് അവിടെയാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്തത്. പക്ഷേ മാർപ്പാപ്പയ്ക്ക് ഞാൻ മനസ്സിലാക്കിയ കഴിഞ്ഞ ആഴ്ച പനിയായിരുന്നു. പിന്നെ അപ്പം ശാരീരികമായിട്ട് ഒക്കെ ആണെങ്കിലാണ് വരുള്ളൂ. കാരണം 9 മണി മുതൽ 11 മണി വരെ പാപ്പ അവിടെ ഉണ്ടാവും. അപ്പം ഞങ്ങളും അവിടെ ഒരു 9 മണിക്ക് എത്തി. 11 മണിക്ക് ശേഷമാണ് ഞങ്ങൾ തിരിച്ചു പോരുന്നത് അവിടെ നിന്ന്. ഈ സമയത്തും നല്ല വെയിലാണ്. അപ്പോൾ പാപ്പ ഇത് കഴിഞ്ഞ VIPsനെ കാണുന്നതും ഒരു വീൽ ചെയർമേ ഇരുന്ന് നല്ല വെയിലത്ത് തന്നെയാണ്. പാപ്പ എല്ലാവരോടും സംസാരിക്കുന്നുണ്ട്, അവരൊക്കെ പാപ്പയ്ക്ക് സമ്മാനങ്ങൾ കൊടുക്കുന്നുണ്ട്, പാപ്പ അവരെ തലയിൽ കൈവച്ച് അനുഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം ഞങ്ങൾ കണ്ടു. അപ്പോൾ ഒരു 11 മണിക്ക് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങാമെന്നാണ് പറഞ്ഞിരുന്നത്. അപ്പം ഞങ്ങൾ 11 മണിക്ക് ഞങ്ങൾ ഇറങ്ങി, പക്ഷേ പിന്നെ കേട്ടു പാപ്പ വണ്ടിയിൽ കയറി എന്ന് പറഞ്ഞു. അപ്പോൾ വണ്ടിയിൽ കയറുമ്പോൾ പിന്നെയും ചിലപ്പോൾ ആ വഴികളിൽ കൂടെ വരുമെന്ന് വിചാരിച്ച് ഞങ്ങൾ തിരിച്ചൊന്നുകൂടി പോയി. പക്ഷേ പാപ്പ വന്നില്ല, വണ്ടിയിൽ കയറിയിട്ട് ഇങ്ങോട്ട് വന്നില്ല, തിരിച്ചു പോയതാണ്. ഇപ്പോഴും പാപ്പ അവിടെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ കുറച്ചും കൂടിയും ഇതിൽ കാണാം.
അപ്പോൾ ഇനിവേ ഞങ്ങൾക്ക് എന്തായാലും പാപ്പേനെ അകലേന്ന് കാണാൻ പറ്റി. പാപ്പയുടെ അനുഗ്രഹം, ഞങ്ങൾ അകലെയാണെങ്കിലും പാപ്പയുടെ അനുഗ്രഹം ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷേ അടുത്ത് കാണാനായിട്ട് ഞങ്ങൾക്ക് പറ്റിയില്ല. കാരണം ചില ബുധനാഴ്ചകളിൽ പാപ്പ ഇങ്ങനെ വരും, പക്ഷേ ശാരീരികമായിട്ട് സുഖം ഉണ്ടാവില്ലായിരിക്കും. പിന്നെ അത്രയും നേരം സ്ക്രീനിൽ കാണുന്നതാണ് ഇപ്പം ഞാൻ കാണിക്കുമ്പോൾ കാണുന്നത്. അപ്പോൾ സ്ക്രീനിൽ ഞങ്ങൾക്ക് വലുതായിട്ട് കാണാം, പക്ഷേ നേരിട്ട് കാണുമ്പോൾ പാപ്പ ഞങ്ങളുടെ ഞങ്ങൾ നിൽക്കുന്നിടത്തു നിന്നും ഒത്തിരി അകലെയാണ്. അപ്പം ഞാൻ കാണാം, പക്ഷേ ക്ലിയർ അല്ല കണ്ട്. ഇത്രയും ഡിഫറൻസ് ഉണ്ട് ഞങ്ങൾ നിൽക്കുന്നതും പാപ്പ ഇരിക്കുന്നതും. അപ്പം നിങ്ങൾക്ക് നേരിയതായിട്ട് കാണാമെന്ന് എനിക്ക് തോന്നുന്നു. നടുക്കിരിക്കുന്നത് രണ്ട് വശത്തും ബിഷപ്സായിരിക്കും, ആ രണ്ട് വശത്തും ബ്ലാക്ക് ഉടുപ്പിട്ടിരിക്കുന്നത്. പിന്നെ ഞങ്ങൾ അവിടെ ചെന്നപ്പോൾ ഒത്തിരി മലയാളീസും ഉണ്ടായിരുന്നു അവിടെ. കാരണം നമ്മളിങ്ങനെ പറയുന്നതിൻ്റെ ഇടയ്ക്ക്, നമ്മൾ നിൽക്കുന്നതിൻ്റെ ഇടയ്ക്ക് മലയാളം കേൾക്കുമ്പോഴാണ് ഞങ്ങൾ നോക്കുമ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ അവിടെ വന്നിട്ടുണ്ടായിരുന്നു മലയാളീസ്. ഒരു ഗ്രൂപ്പ് നമ്മുടെ തൃശ്ശൂരിൽ നിന്ന് വന്നിരിക്കുന്ന ഗ്രൂപ്പായിരുന്നു. തൃശ്ശൂർ അരണാട്ടുകര പള്ളിയിൽ നിന്ന് ഒരു ഗ്രൂപ്പ് വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ റിയ ട്രാവൽസിൻ്റെ ഒരു ഗ്രൂപ്പും, റിയ ട്രാവൽസിനെയും അരണാട്ടുകരയിൽ നിന്ന് വന്നതും 50 പേരുടെ ഒരു ഗ്രൂപ്പായിരുന്നു. റിയ ട്രാവൽസിൻ്റെയും എനിക്ക് തോന്നണു 50 പേരുടെയും തോന്നണു, ശരിക്കും ഓർക്കുന്നില്ല. ഗ്രൂപ്പ് ഞങ്ങളവിടെ മീറ്റ് ചെയ്തിരുന്നു. അപ്പോൾ നിങ്ങളെ മാർപ്പാപ്പേനെ അടുത്ത് കാണിച്ചു തരാൻ എനിക്ക് പറ്റിയില്ല. കാരണം ഞാൻ വീണ്ടും ഈ 11 മണിക്ക് പാപ്പ വണ്ടിയിൽ കയറി എന്ന് പറഞ്ഞപ്പോൾ വീണ്ടും പോയി. അങ്ങനെയാണെങ്കിൽ, അതായത് ഇവിടെ ഈ ഇവിടെ ഓരോ ഇത് വെച്ച് കിട്ടിയിട്ടുണ്ടല്ലോ, അപ്പോൾ ഞങ്ങളിപ്പോൾ ഈ നിൽക്കുന്നതിൻ്റെ ഇവിടെയൊക്കെ വഴിയാണ്. അപ്പോൾ പാപ്പ വണ്ടിയിൽ വരുവാണെങ്കിൽ ഈ വഴി കൂടെയൊക്കെ വരും. അങ്ങനെയാണെങ്കിൽ ഞാൻ എനിക്കൊക്കെ അടുത്ത് കാണാമായിരുന്നു. ഞങ്ങളൊക്കെ ആ ബാരിക്കേഡിൻ്റെ അടുത്താണ് വന്ന് നിൽക്കുന്നത്. അവിടെ നിന്നിട്ടാണ് ഞങ്ങൾ വീഡിയോ പിടിച്ചിരിക്കുന്നത്. പക്ഷേ ഞങ്ങൾക്ക് പാപ്പ വന്നില്ല, അപ്പോൾ അതുകൊണ്ട് അടുത്ത് കാണിച്ചു തരാൻ പറ്റിയില്ല. പക്ഷെ ഒത്തിരി സമയം പാപ്പ അവിടെ ഇതെല്ലാം കഴിഞ്ഞ, അതായത് ആ VVIPs കണ്ടതിന് ശേഷമാണ് പാപ്പ പോകുന്നത്. അപ്പോൾ ഞങ്ങൾക്ക് എന്തായാലും അകലേന്ന് കാണാൻ പറ്റി. നിങ്ങൾക്കും ഈ രീതിയിൽ ഒരു വ്യൂ കാണിച്ചു തരാനായിട്ട് ആണ് എനിക്ക് പറ്റിയുള്ളൂ. നല്ല വെയിലാണ് അവിടെ. ഇറ്റലിയിലെ കമ്പാരിറ്റീവ്ലി മറ്റ് യൂറോപ്യൻ കൺട്രീസിലെ അപേക്ഷിച്ച് കുറച്ചും കൂടി ചൂടാണ്. പിന്നെ ഈ സമയത്തൊക്കെ 11 മണി എന്ന് വെച്ചാൽ വെയിൽ അത്യാവശ്യം നല്ല ചൂടുണ്ട്. ഇവിടെയാണെങ്കിലും നമ്മൾ നിൽക്കുന്ന സ്ഥലത്താണെങ്കിലും നല്ല വെയിലാണ്. പക്ഷെ എല്ലാവരും ആ വെയിലും ചൂടും ഒക്കെ സഹിച്ച് പാപ്പേനെ കാണാനുള്ള ആഗ്രഹത്തിൽ കണ്ട വണ്ടിയിൽ വരുവാണെങ്കിൽ ഈ വഴിയിൽ കൂടെയൊക്കെ വരും പാപ്പ. അപ്പം നമുക്ക് അടുത്ത് കാണാമായിരുന്നു, പക്ഷേ ഞങ്ങൾക്ക് കാണാൻ പറ്റിയില്ല. അപ്പം പാപ്പ ഇന്നിവിടെ ഈ ഈ സമയത്ത് നമുക്ക് ഈ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പറ്റില്ല. അപ്പം നമ്മൾ പാപ്പേനെ കാണാനായിട്ടാണ് വന്നിരിക്കുന്നത്. പിന്നെ ഒരു കാര്യം, നമ്മൾ ഈ പാപ്പേനെ കാണാൻ വന്നിട്ട് എന്തെങ്കിലും കാര്യത്തിന് നമ്മൾ പുറത്തേക്ക് പോയാൽ, ഇതാണ് നമ്മൾ സ്ക്രീനിൽ കാണുന്നത്, പാപ്പ അവിടെ അച്ഛന്മാർ ബിഷപ്സോ ആയിരിക്കും കാണുന്നത്. ഇത് സ്ക്രീനിൽ കാണുന്നതാണ്. അപ്പോൾ സ്ക്രീനിൽ കാണുമ്പോൾ നമുക്ക് വലുതായിട്ട് തന്നെ കാണാൻ പറ്റും. സ്ക്രീൻ 2-3 സ്ക്രീനുണ്ട്, അതിൽ നമുക്ക് കാണാം. പക്ഷെ നേരിട്ട് കാണുമ്പോൾ ഒത്തിരി അകലെയാണ് നമ്മൾ കാണുന്നത്. അപ്പോൾ എല്ലാവരും അങ്ങനെ കാണണം എന്നുള്ള ആഗ്രഹത്തിൽ കുറച്ച് പേര്, അതായത് കുർബാന കഴിയുമ്പോൾ കുറച്ച് പേര് പോകും, കുറേ പേര് വെയിറ്റ് ചെയ്തു. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുമ്പോൾ ഞങ്ങൾ വിചാരിച്ച് പാപ്പ വരും, വണ്ടിയിൽ വരും എന്ന് വിചാരിച്ചിട്ടാണ് നിന്നത്. പിന്നെ ഏറ്റവും ഫ്രണ്ടിലേക്ക് നമ്മൾ ഞങ്ങൾ ശ്രമിച്ചു. മൂന്ന് കഴിഞ്ഞ് കുർബാന കഴിഞ്ഞ് കുറച്ച് ആളുകൾ പോയപ്പോൾ ഫ്രണ്ടിലൊക്കെ കസേരകൾ ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ അങ്ങോട്ട് കയറ്റി വന്നിരിച്ച് ഞങ്ങൾ നിന്നിരുന്നതിൻ്റെ ഒരു ഇത് ഫ്രണ്ടിലേക്ക് ഞങ്ങൾ പോയി. പക്ഷേ അതിൻ്റെ ഫ്രണ്ടിലേക്ക് ഞങ്ങൾ കയറ്റിയില്ല. അവിടുന്ന് എക്സിറ്റ് ഉണ്ട്, പക്ഷേ എൻട്രി കണ്ടവർ ഓരോ സ്ഥലത്ത് ഇങ്ങനെ ബാരിക്കേഡ് വെച്ച് അടച്ചിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ശ്രമിച്ചു, പക്ഷേ അങ്ങോട്ട് പോകാൻ പറ്റിയില്ല.
എനിവേ ഇത്രയെങ്കിലും പാപ്പേനെ എങ്ങനെയെങ്കിലും കാണാനായിട്ട് ദൈവകൃപയാൽ ഞങ്ങൾക്ക് പറ്റി. ഈ മെയ് 8 പോയ ട്രിപ്പിലാണ് പേപ്പൽ വിസിറ്റ് ഉണ്ടായിരുന്നത്. നെക്സ്റ്റ് എനിക്ക് തോന്നുന്നു മെയ് 23 നെക്സ്റ്റ് ട്രിപ്പ് പോയിരിക്കുന്നത്. അവർ ബുധനാഴ്ചയല്ല അവിടെ എത്തുന്നത്. ബുധനാഴ്ച അവിടെ എത്തുവാണെങ്കിലാണ് പേപ്പൽ വിസിറ്റ് നമുക്ക് പറ്റുള്ളൂ. പിന്നെ ഞങ്ങളുടെ അടുത്ത് ഞങ്ങളുടെ ടൂർ മാനേജർ JK പറഞ്ഞിരുന്നു, അതായത് വെളുപ്പിന് 5 അവിടെ പോയി ക്യൂ നിൽക്കുന്നവരുണ്ട്. അപ്പം ഞങ്ങൾ ബസ്സിലാണല്ലോ, ഞങ്ങൾ 32 ഗ്രൂപ്പാണ്, ഞങ്ങൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ 5 പോകുക എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും പ്രാക്ടിക്കലി പറ്റില്ല. അപ്പോൾ ഞങ്ങളുടെ അടുത്ത് JK പറഞ്ഞിരുന്നു, അങ്ങനെ ആർക്കെങ്കിലും 5 പോകണമെന്നുണ്ടെങ്കിൽ യൂബർ വിളിച്ചിട്ട് പോകാം. അപ്പോൾ ബ്രേക്ക്ഫാസ്റ്റൊക്കെ നമുക്ക് ഹോട്ടലിൽ 6:30 അപ്പോൾ അങ്ങനെ 5 പോവുകയാണെങ്കിൽ ലൈറ്റായിട്ട് എന്തെങ്കിലും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക, അങ്ങനെ പറഞ്ഞിരുന്നു. പക്ഷെ ഞങ്ങളുടെ ഗ്രൂപ്പിൽ നിന്ന് അവർ 5 പോയില്ല. ഞങ്ങളെല്ലാവരും 7 തന്നെയാണ് പോയത്. കാരണം 7 പോയാലും പാപ്പേനെ കാണാൻ പറ്റും എന്ന് പറഞ്ഞിരുന്നു. ഇറ്റലിയിൽ വന്നപ്പോൾ പരിചയപ്പെട്ടതാണ്. ഇവര് അരനാട്ടുകാര പള്ളിയിൽ നിന്ന് വന്നിരിക്കുന്ന 48 മെമ്പേഴ്സാണ്. ഇവര് UK ഉണ്ടായിരുന്നില്ല, യൂറോപ്പ് മാത്രമാണ്. ഞങ്ങൾ മാർപ്പാപ്പേനെ കാണാനായിട്ട് വെയിറ്റ് ചെയ്യുമ്പോൾ കണ്ടാണ് ഇടയ്ക്ക് ഞങ്ങളൊരു മലയാളം സംസാരം കേട്ടു. അപ്പോൾ നോക്കിയപ്പോഴാണ് ഇവരുടെ ഒരു സിസ്റ്ററും ഞങ്ങളുടെ കൂടെ ഉണ്ട്, ലീന വിൻസെന്റ്, അവരുടെ സിസ്റ്റേഴ്സാണ്. എനിവേ ആ ഒരു ഗ്രൂപ്പിൽ ഇവരും കൂടി പെട്ടു. കസിൻ, ഓക്കെ, ഞാൻ വീഡിയോ കാണിച്ചു കൊടുത്തോളാം. ഇവര് 2 കസിൻ ബ്രദേഴ്സ്. ഓക്കെ ഓക്കെ, എല്ലാവരും തൃശ്ശൂര് തന്നെ. ഓക്കെ ഓക്കെ ഓക്കെ, അപ്പൊ എന്തായാലും നമുക്ക് ഇനി നാട്ടില് മീറ്റ് ചെയ്യാം. ഓക്കെ. ഇപ്പോഴും പാപ്പ അവിടെ ഉണ്ട്. പാപ്പ അവിടെ, അതായത് VVIPs കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഇതാ സ്ക്രീനിൽ നമുക്ക് നോക്കുമ്പോൾ അടുത്ത് കാണാം. അവർ പാപ്പേനെ കാണുന്നുണ്ട്, സംസാരിക്കുന്നുണ്ട്. അവർ പാപ്പയ്ക്ക് ഓരോ സമ്മാനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. പാപ്പ അവരുടെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. ശരിക്കും നമുക്കിങ്ങനെ കാണുമ്പോൾ ഹോ, നമ്മൾക്കും അങ്ങനെയൊന്നും പറ്റിയിരുന്നെങ്കിൽ എന്ന് ആഗ്രഹം തോന്നും. പക്ഷെ ഞങ്ങൾ കുറച്ചും കൂടിയും അടുത്താണ് നിൽക്കുന്നത്. ഇപ്പം നിങ്ങളെ വലുതായിട്ട് കാണുന്നത് സ്ക്രീനിൽ കാണുന്ന വ്യൂ ആണ്. കണ്ട പാപ്പേനെ വീൽ ചെയറിൽ ഇരുത്തിയാണ് കൊണ്ടുപോകുന്നത്. എന്നാലും എല്ലാവരെയും കണ്ട് സംസാരിക്കുന്നുണ്ട്. നല്ല വെയിലാണ്. ഇപ്പം ഈ പാപ്പ ഇവരീ കാണുന്ന സ്ഥലത്തും നല്ല വെയിലാണ്. മുകളിൽ റൂഫൊന്നും ഇല്ല. ആ വെയിലത്താണ് പാപ്പ ഇവരൊക്കെ കാണുന്നത്. എന്തായാലും അവരൊക്കെ സോ ലക്കിയാണ്. അവർക്ക് പാപ്പേനെ കാണാനും സംസാരിക്കാനും പാപ്പയുടെ നിന്നൊരു ബ്ലെസ്സിങ് കിട്ടാനും ഒക്കെ ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ എന്താ, ഇപ്പം ഞങ്ങൾ കുറച്ചും കൂടി ഫ്രണ്ടിലേക്ക് പോയിട്ടുള്ള വ്യൂ ആണ് നിങ്ങളെ കാണിക്കുന്നത്. ഇത് കാണുന്ന നിങ്ങൾക്കും, ഇപ്പം നിങ്ങൾ നേരിട്ട് കണ്ടവരുണ്ടാവാം, അടുത്ത് കണ്ടവരുണ്ടാവാം, എന്നാലും നിങ്ങൾക്കൊക്കെ എന്തെങ്കിലും ഇങ്ങനെയൊന്ന് പാപ്പേനെ നേരിട്ട് മീറ്റ് ചെയ്യാനും പാപ്പയുടെ ഒരു ബ്ലെസ്സിങ് കിട്ടാനും ഒക്കെ തമ്പുരാൻ ഇടവരുത്തട്ടെ. ഞങ്ങൾക്ക് അകലെ നിന്നെങ്കിലും കാണാൻ പറ്റി, സ്ക്രീനിൽ കാണാം ഞങ്ങൾക്കിത്. കണ്ട സ്ക്രീനിൽ നല്ല വലുതായിട്ട് കാണാൻ പറ്റും. അതാണ്, അപ്പം ഈ VVIPs എല്ലാവരെയും കണ്ടിട്ടാണ് പാപ്പ പോവുകയുള്ളൂ. അപ്പോൾ അവരെ കണ്ടു കഴിഞ്ഞതിന് ശേഷം വണ്ടിയിൽ വരുവാണെങ്കിൽ ഞങ്ങൾക്കടുത്ത് കാണാം. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങൾ വെയിറ്റ് ചെയ്യുന്നത്, കാണാൻ പറ്റിയാലോ എന്ന് വിചാരിച്ചിട്ട്. Being the place for entertainment person
and on your left hand side another building, you can see the brown building, right? It's called Palatine Hill, where is the original, the founder of Rome, Romulus and Romulus twin brothers was settled their house here. It's called Palatine Hill. In Rome we have seven hills, and this is the first hill, the most antique place in Rome. And we will go another side, and you will see another side of Palatine Hill too when we arrive the Colosseum. And from this side you can see the building, but another side you cannot see the building, so you can see first here. Because we have to cross three road, but with the last one is very large, so please wait for the green light to pass. If I walk first and when you pass that the light turn red, you have to wait.
Constantin and Oda is Colosseum, and so from that way you can take is a picture point, very nice one. The Colosseum was built only less than 10 years, for between 72 and 80 after Christ. So, and it was built in limestone, the limestone part, travertine. And you may interested to see, this is the picture for understanding. This is Colosseum before. It large 188 and 150 high, and decorated with many statues in Roman times, and the stone called travertine. They have four and why they call Colosseum? Because there is a statue of Emperor Nero is here. The big statue, so Colosseum means in Latin word big Colosseum. So it's the nickname is Colosseum that we know until now. But the official name is Flavian Amphitheater, because it was built under the rules of Flavian dynasty. King Vespasiano, King Theseus, and King Domitian. And the function of the Colosseum was to call and also so this is what you can see now. It's here this week. And this is what you inside the dish, and this is before. പണ്ടിങ്ങനെ ആയിരുന്നു കൊളോസിയം. ഇവിടെ ആയിരുന്നു ഗ്ലാഡിയേറ്റർ ഫൈറ്റിംഗ്, കാളകൾ അല്ലെങ്കിൽ സിംഹത്തിന് മുമ്പിൽ ആൾക്കാരെ കൊണ്ടുവന്നിട്ട് and sometimes they also did the fighting with animal, wild animal. This is the stadium. This is just like a stadium. Yeah, people watching. Is it a stadium? Inside can be participated about 50,000 people, and sometimes 80,000, some sources. And this is the function, this is the working, how they can elevate the animal to go up here. From here. Can you show it that way? Steady. Statue is not there. Yeah, not there, because they took it to use like a weapon, because the bronze is a very expensive material, right? So stolen by somebody. Who? This is a platform. Nobody knows it. Because there's an invasion of the tribe from North Europe. Yeah, it's next to Colosseum. So from here you can take picture. That's why I think this is the main monument. It's very important for Christianity. Report after the Christian. Oh, yeah, ഒരു ഗ്രൂപ്പ് പിക്ചർ നമുക്ക് ഇവിടെ എടുക്കാം.
നമ്മള് കൊളോസിയത്തിലാണ് വന്നിരിക്കുന്നത്. അതിന്റെ വ്യൂസ് ആണ് ഞാനിപ്പോ നിങ്ങളെ കാണിക്കുന്നത്. ഇത്രയും നേരം ഇവര് മിസ്സായിരുന്നു. ഒരാ ശരിയുടെ ഞങ്ങൾ പൗലോ സ്ലീഹയുടെ പള്ളിയുടെ മുമ്പിലാണ് എത്തിയിരിക്കുന്നത്. ഞങ്ങൾ സാന്റ മോണിക്കയുടെ കൂടെ വന്നിരിക്കുന്നതല്ല, ഞങ്ങള് ഷൈജുവിൻ്റെ ഫ്രണ്ട്സ് ഉണ്ടായിരുന്നു ഇവിടെ, അവരുടെ കൂടെ ഞങ്ങളൊന്ന് ഇറങ്ങിയതാണ്. വിശുദ്ധ പൗലോ സ്ലീഹയുടെ പള്ളിയിലാണ് നമ്മൾ വന്നിരിക്കുന്നത്, റോമിലുള്ള. അതായത് പൗലോസ്ലീഹേനെ കുറിച്ച് പറയുകയാണെങ്കിൽ, പൗലോസ്ലീഹ റോമൻ പൗരനായിരുന്നു. ആദ്യകാലത്ത് സാവൂൾ എന്നായിരുന്നു പൗലോസ്ലീഹയുടെ പേര്. ക്രിസ്ത്യാനികളെ ഒത്തിരി പീഡിപ്പിച്ചിരുന്ന ആളാണ്. പീഡിപ്പിച്ചിരുന്ന ആൾ എന്ന് പറഞ്ഞാൽ അതൊരു സത്യവിശ്വാസമല്ല എന്നാണ് പൗലോസ്ലീഹ ധരിച്ചിരുന്നത്. അപ്പോൾ എന്താണോ എൻ്റെ ബോധ്യം അതിനനുസരിച്ച് ഉറച്ചു നിൽക്കുന്ന ആളായിരുന്നു. പക്ഷേ അതിനുശേഷമാണ് ഈശോ പൗലോസ്ലീഹേനെ കുതിരപ്പുറത്ത് പോകുമ്പോൾ ഈശോ പൗലോസ്ലീഹയോട് സംസാരിക്കുന്നതും ഈശോയുടെ ദർശനം ഉണ്ടാവുന്നതും, പിന്നെ എത്രത്തോളം തീക്ഷ്ണമായിട്ട് പൗലോസ്ലീഹ ക്രിസ്ത്യാനികളെ പീഡിപ്പിച്ചിരുന്നോ അതിൻ്റെ നൂറിരട്ടി തീക്ഷ്ണതയിലാണ് ഈശോയ്ക്ക് വേണ്ടിയിട്ട് പൗലോസ്ലീഹ പ്രവർത്തിച്ചത്. ആ പൗലോസ്ലീഹയുടെ പള്ളിയാണ് കാണുന്നത്. നമുക്ക് ഇവിടെ നിന്ന് നോക്കുമ്പോൾ ഇതൊരു പള്ളിയാണോ കൊട്ടാരോ ആണോ എന്ന് സംശയം തോന്നിപ്പോ. ഞങ്ങളുടെ പിതാവ് സ്റ്റീഫൻ ചെറുപ്പണത്ത് പിതാവിൻ്റെ ചടങ്ങ് നടന്നതൊക്കെ ഇവിടെ വെച്ചിട്ടായിരുന്നു എന്ന് പറഞ്ഞു. അന്ന് ഞങ്ങൾക്കൊന്നും പോയിരുന്നില്ല, ഇവിടെ വെച്ചിട്ടാണ് ആ ചടങ്ങ് നടന്നത്. അതുപോലെ കല്യാണങ്ങൾ, അങ്ങനെ പല വലിയ ഫങ്ഷൻസും ഒക്കെ ഈ പള്ളിയിലാണ് നടക്കാറെന്ന് പറഞ്ഞു. ഞങ്ങൾ ഇപ്പോൾ ഷൈജുവിൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ കൂടെയാണ് ഞങ്ങൾ, അവരാണ് ഞങ്ങളെ പോകുന്ന വഴി ജസ്റ്റ് ഇതൊന്ന് കാണിച്ചത്. എന്തായാലും ഞങ്ങൾക്ക് സന്തോഷമായി സാന്റ മോണിക്കയുടെ ഇതിലല്ല. ഞങ്ങളൊന്ന് ജസ്റ്റ് ഇന്നൊന്ന് ഡൈവേർട്ട് ചെയ്ത് പോകുവാണെന്ന്, ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ പോകുന്ന വഴി കണ്ടതാണ്, അതിൻ്റെ ഓൾട്ടറൊക്കെയാണ് ഈ കാണുന്നത്. ഞങ്ങൾ ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളെ ഗ്രൂപ്പിൽ നിന്ന് മാറി ഞങ്ങളൊരു ഇന്ത്യൻ ഫുഡ് കിട്ടുന്ന റെസ്റ്റോറൻറ്റിൽ, ഏഷ്യൻ റെസ്റ്റോറൻ്റ് എന്നും അങ്ങനെ എന്തോ ആണ് പറഞ്ഞത്, അവിടെ വന്ന് ഞങ്ങൾ ഭക്ഷണം കഴിക്കാനിരിക്കുകയാണ്. ഞങ്ങൾക്ക് ഇവിടെ ചോറും, പച്ചരി ചോറല്ല, നമ്മളുടെ കുത്തിരിച്ചോറ്, മട്ടയരിയുടെ ചോറും മീൻകറിയും അതുപോലെ ബീഫും, പിന്നെന്താണ് അവരുടെ ഒരു പരിപ്പും തക്കാളിയും വെച്ചത്, ഒരു നാരങ്ങാക്കറി, പപ്പടം, വളരെ ടേസ്റ്റി ആയിരുന്നു. നമ്മൾ വീട്ടിൽ കഴിക്കണ പോലെ ഒരു ഫുഡ് കഴിച്ചത് ഇന്നാണ്. ഞങ്ങൾ 15 ദിവസമായി എല്ലാം അവിടുത്തെ, അതായത് ഇന്ത്യൻ ഫുഡ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് നോർത്ത് ഇന്ത്യൻ ഫുഡാണ് ഉച്ചയ്ക്കും മിക്കവാറും ഈവനിങ്ങും കിട്ടാറുള്ളത്. പക്ഷെ ഇന്നാണ് ഞങ്ങളൊന്ന് ചോറുണ്ടത്. അത് കഴിഞ്ഞ് ഞങ്ങളിത് ഞങ്ങളുടെ സാന്റ മോണിക്കയുടെ ഗ്രൂപ്പിൻ്റെ കൂടെ വീണ്ടും കൂടി അവരുടെ ഭക്ഷണം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി. മൈഗ്രേഷന് വേണ്ടിയിട്ട് ഇവിടെ ബോട്ടിൽ വന്ന് ഇറങ്ങുന്നത്, ഇവിടെ ആഫ്രിക്ക പല കൺട്രിയിൽ നിന്ന് നമ്മുടെ ഐലൻഡുകളിൽ. അപ്പോൾ ഫ്രാൻസിസ് പാപ്പ അവർക്ക് വേണ്ടിയിട്ട് പ്രയറ് നടത്തിയായിരുന്നു ഇവിടെ. അപ്പോൾ അതിന് മുന്നോടിയായിട്ട് ഒരു വർഷം ഇത് സ്റ്റാച്ചു ഉണ്ടാക്കി, സിംബോളിക് സ്റ്റാച്ചു. ആ പ്രയറൊക്കെ ഉണ്ടായിരുന്നു സമയത്തല്ലേ അവരെന്തോ ഒരു അവരുടെ ഒരു ആ സമയത്തല്ലേ അവർക്ക് ഡാൻസ് കളിച്ചെന്ന് പറഞ്ഞ അങ്ങോട്ടന്നെ വരുന്ന ഞങ്ങള്
We're going that way. Yes, we go together. But wait. All together, we have to... നമ്മളിപ്പോൾ സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അതിൻ്റെ കാരണം നേരത്തെ മാർപ്പാപ്പയുടെ വിസിറ്റുള്ള സമയത്ത് നമുക്കതിൻ്റെ ഉള്ളിലേക്ക് എൻട്രി ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞങ്ങളത് കഴിഞ്ഞ് കൊളോസിയം കാണാൻ പോയി. ഭക്ഷണം കഴിച്ചതിന് ശേഷം വീണ്ടും അതിൻ്റെ ഉള്ളിലേക്കാണ് ഞങ്ങൾ വന്നിരിക്കുന്നത്. എഞ്ചിനീയറിംഗ് ടെക്നിക്കിലാണ് ഇവരത് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു പോയിന്റ് ഉണ്ട്. ആ പോയിന്റിൽ നിന്ന് ഈ പില്ലറൊക്കെ ഒറ്റയായിട്ട് കാണും. അതാണ് പറഞ്ഞത്, ഇതിന്റെ എഞ്ചിനീയറിംഗ് ടെക്നിക്. അതുപോലെ തന്നെ അപ്പുറത്തെ സൈഡിലും ഉണ്ട് ആ പോയിന്റ്. ഇവിടെ വരച്ചു വെച്ചിട്ടുണ്ട് അവര്. ആ പോയിന്റിലേക്കാണ് നമ്മളിപ്പോ പോണത്. ഈ മാർപ്പാപ്പ എല്ലാ ബുധനാഴ്ചയും പുറത്തേക്ക് ഇറങ്ങില്ല അല്ലേ വണ്ടിയില്? അതിലേക്ക് നമുക്ക് നമ്മളിപ്പോ കാണുന്ന യെല്ലോ കളറിലുള്ള മൂന്ന് വാതില് പോലെ കാണുന്ന അവിടെയാണ് മാർപ്പാപ്പ താഴേക്ക് ഇറങ്ങി. അതായത് മാർപ്പാപ്പയ്ക്ക് എത്രയും വയ്യായികയൊക്കെ ഉണ്ടെങ്കിൽ മാർപ്പാപ്പ അവിടെ നിന്നിട്ടാണ് ജനങ്ങളെ കൈവീശി കാണിക്കുന്നത്. അതുപോലെ മാർപ്പാപ്പേനെ തെരഞ്ഞെടുത്ത് കഴിയുമ്പോൾ അനൗൺസ് ചെയ്യുന്നതും ഒക്കെ ആ വാതിലൂടെയാണ്. ഇപ്പൊ നമ്മൾ ഈ കാണുന്നതാണ് വത്തിക്കാന്റെ ലോഗോ. ആ ലോഗോ തന്നെ ഒരു കടവിട്ട അല്ല, ഇതൊക്കെ മൈക്കിലാക്കിയാണോ? ഇതിൽ മിക്കത് മൈക്കിളാഞ്ചലിയാണ്. മൈക്കിളാഞ്ചലി അത് കഴിഞ്ഞ അവസാന സമയം മരിക്കാറായി. മരിക്കാറായപ്പോൾ മൈക്കിളാഞ്ചലി വേറൊരു ജൂസപ്പേ എന്നാണ് പറഞ്ഞത്. ആളാണ് രണ്ടാമത് മൈക്കിള കംപ്ലീറ്റ് ചെയ്തത്. കംപ്ലീറ്റ് നടത്തി പറ്റിക്കാണ് അങ്ങനെ തന്നെ കംപ്ലീറ്റ് ചെയ്തത്. ഇതാണ് ഈ ശരിക്കും നിങ്ങൾ മ്യൂസിയം കണ്ടാൽ കഴിഞ്ഞാൽ എനിക്ക് കുറച്ചുകൂടി മനസ്സിലാവുമായിരുന്നു. കാരണം the Pope Pius XI and they founded the Vatican City, a separate country from Italy. It's a different country. It's a 44 hectare. The smaller country in the world after Republica di San Marino and others. So this was founded in 1929. We are inside Vatican country now. We are in St. Peter's Square. St. Peter's Square belonged to the Vatican City. That is St. Peter's Church, the Dome by Michelangelo. This is Santa Marta Convent where the Pope lived. This is the garden and the administration political palace. Behind this, ora pigliatelo che c'è quello mo andando a parlare. Governatorato, Santa Marta Convent where the Pope lived. Pigliate governatorato politico. Sai che un Brian con la administration. We go inside the church, the most important, the biggest. San Peter is the biggest temple of the Christianity, the biggest Catholic Christian church, Roman church in the world. For the dimension. Imagine, the capacity of the square is about 16,000 spectators. Like a Colosseum, the city inside. Underground was discovered a large cemetery extend along the both side of the road and cross the hillside. So it's important because underground they found the cemetery from the Roman time. In the same level where there are the grottos, where grand part of the Pope are buried and St. Peter are buried underground. You can visit also the grottos, where grand part of the Popes are buried. Totally the Popes are 266. St. Peter was the first, Francisco the last. Because he was in charge, but Alexander VII, very
popular pope during the 17th century, during the period of Lorenzo Bernini, the architect of the project. So very, you can see the crest of the pope over there, the pope who started the construction of this square, Alexander the Seventh Kichi. You can see the key of the church, and the papal crown, the key that Jesus gave to St. Peter, the first pope. Usually there are two keys. There is one key is in gold, and the other is in silver. It symbolizes the both power of the church, the temporal power and the spiritual. It's very interesting. Hello, are we? The obelisk. The obelisk is original from Egypt, from Heliopolis. It was brought here when Roma conquered Egypt. ഞങ്ങൾ ഒത്തിരി നേരം ക്യൂ നിൽക്കുന്നിട്ടാണ് സെൻറ്റ് പീറ്റേഴ്സ് സ്ക്വയറിലേക്ക് കയറിയത്. നല്ല വെയിലും ഉണ്ട്, ചൂടും ഉണ്ട്. നമ്മളിതുവരെ ഉണ്ടായിരുന്ന അടുത്തൊക്കെ ഉള്ള തണുപ്പ് പോലെയല്ല ഇറ്റലിയിൽ. അത്യാവശ്യം ചൂടുണ്ട്, വെയിലും നല്ല വെയിലും ആയിരുന്നു, നല്ല ചൂടായിരുന്നു ഞങ്ങൾക്ക് അവിടെ നിൽക്കുമ്പോൾ. So ladies and gentlemen,
incredible. Well, look, give a look at the other side. There is the emperor paused the time. Can read one in 2000 and the other in 2015. Oh. One by John Paul II, and the other by Franciscus. Okay. The last two jubilees. Okay. Did and the other in Francisco in 2015 and 2000. സെൻറ്റ് പീറ്റേഴ്സ് ബസിലേക്കയുടെ ഉൾവശമാണ് നമ്മൾ ഈ കാണുന്നത്. അങ്ങോട്ട് കയറിയാൽ നമ്മൾക്ക് എവിടെ കാണിക്കണം എന്നുള്ള രീതിയിലാണ് നമ്മുടെ മാർപ്പാപ്പന്മാരുടെ കബറിടങ്ങൾ. ജോൺ പോൾ സെക്കൻഡ്, അതുപോലെ ഒത്തിരി മാർപ്പാപ്പന്മാരുടെ കബറിടം എല്ലാം ഇവിടെയാണ്. അതുപോലെ നമ്മുടെ പത്രോസ്ലീഹയുടെ കബറിടവും ഇവിടെയാണ്. നിങ്ങളെ വൺ ബൈ വൺ ഞാൻ കാണിച്ചു തരാം. നമ്മൾ പിയാത്തയാണ് കാണുന്നത്. പിയാത്തയുടെ അടുത്തേക്കാണ് നമ്മൾ പോകുന്നത്. ഇതിപ്പോൾ ഒരു ചില്ലങ്കൂട്ടിൽ വെച്ച് അടച്ചു വെച്ചിരിക്കുകയാണ്. ഇത് മാതാവ് ഈശോനെ മടിയിൽ കിടത്തിയിട്ടുള്ള രൂപമാണ്. ഇതിൽ ഇതിൻ്റെ താഴെ കാലിലെ ആളുകൾ പിടിച്ച് അവിടേക്ക് ഇങ്ങനെ തേഞ്ഞ് തുടങ്ങിയെന്ന് പറഞ്ഞപ്പോൾ അതുകൊണ്ടാണ് ഇപ്പോൾ അത് ചില്ലങ്കൂട്ടിൽ അടച്ചു വെച്ചിരിക്കുകയാണ്. നമുക്ക് കാണാം. ഇതെല്ലാം മൈക്കിളാഞ്ചലോൻ്റെയാണ്. ഈ സ്റ്റാച്യു എല്ലാം മൈക്കിളാഞ്ചലോൻ്റെയാണ്. അതാണ് ഞാൻ നിങ്ങളിപ്പോൾ അടുത്ത് കാണിക്കുന്നത്. നമ്മൾ ഇങ്ങനെ കയറി നടക്കുമ്പോൾ അവിടെ ഓരോ ചാപ്പലുകളുണ്ട്. ചാപ്പൽ ഓഫ് സെൻറ്റ് സെബാസ്റ്റ്യൻ, നമുക്ക് അവിടെ പോയിരുന്ന് പ്രാർത്ഥിക്കാം. അപ്പോൾ ഒരുമിച്ച് അങ്ങോട്ട് ആളുകൾ കയറ്റില്ല, അവിടെ ഇരിക്കാനുള്ളൊരു കപ്പാസിറ്റി അനുസരിച്ച് അങ്ങോട്ട് കയറ്റും.
നമുക്ക് അവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, തിരിച്ചു പോരാം. അത് കഴിഞ്ഞ് സെൻറ്റ് പോൾ സെക്കൻഡ് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പയുടെ കബറിടം അടുത്തതായിട്ടാണ് വരുന്നത്. Benedizione di Dio Onnipotente, Padre, Figlio e Spirito Santo, discenda su di te e con te rimanga sempre. Saint Peter's Statue.
ഏവാഞ്ചലിസ് കേട്ടോ. ഏതാ ഇത്? ഇത് മാത്യു വിത്ത് ഏഞ്ചൽ, സെന്റ് ജോൺ വിത്ത് ഈഗിൾ. Because it was founded many years ago, the luster with the inscription Peter is here. So for this reason was made here the tomb of St. Peter. And Constantine decided to build the first church because in this place St. Peter was crucified upside down when during the Roman Empire during the first century. The Patros Lehaeda Cabaredo Anna, Namali Kanana. The grave of Sancti Petri Apostles. Part of the popes are buried in here, and there's in the grotto underground and in this level in here. Thank you.
ചിരി വളരെ മനോഹര ഭംഗിയാണ് പറഞ്ഞു. ഞാൻ പറയുന്നു ഡ്യൂട്ടി മാറുമ്പോഴാണ് അവര് അനങ്ങുന്നുണ്ടെന്ന് മനസ്സിലാവണേ. മറ്റേയാളത് ശരിക്കും സ്റ്റാച്ചു പോലെ. അതങ്ങനെ നിക്കണം എന്നുണ്ടോ സ്റ്റാച്ചു പോലെ? ഒരാളിങ്ങനെ എല്ലാം ചെയ്ത് നിൽക്കണം. കുത്തം കൊണ്ട് കുത്തുവാണ് ഇങ്ങോട്ട്. അല്ല, ഇങ്ങോട്ട് നോക്കണ്ടായിരുന്നു. കണ്ണ് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. കണ്ണുകൊണ്ട് അതെ, ഡ്യൂട്ടി മാറി. കണ്ടതെ, കണ്ണടയ്ക്കുന്നുണ്ട്, കണ്ണുകൊണ്ട് ഇങ്ങോട്ട് നോക്കുന്നുണ്ട്. ാണ് ഞങ്ങൾ ഇറങ്ങുന്നത്. ഇതാണ് രാവിലെ പോപ്പിരുന്നിരുന്ന സ്ഥലം.
അപ്പൊ ഇതാണ് ഞങ്ങള് മാർപ്പാപ്പേനെ കാണാൻ പോയതും സെന്റ് പീറ്റേഴ്സ് ബസിലിക്ക വിസിറ്റ് ചെയ്തതും ഒക്കെ. ഇവിടെയാണത്, ഈ കാണുന്ന സ്ഥലത്താണ് മാർപ്പാപ്പ ഇരുന്നിരുന്നത്. പക്ഷെ ഞങ്ങൾക്ക് അപ്പേ ഇത്രയും അടുത്തൊന്നും അവിടെ കാണാൻ പറ്റിയില്ല. അത് കഴിഞ്ഞ് ഇപ്പം ഞങ്ങൾ അതിൻ്റെ ഉള്ളിലൊക്കെ പോയി എല്ലാം കണ്ടു. പോകുന്ന മാർപ്പാപ്പ അവിടെ ഉണ്ട്, അതിൻ്റെ ഉള്ളിലുണ്ട്. എന്താ സെന്റ് പീറ്ററിൻ്റെ വിശുദ്ധ പത്രോസ്ലീഹയുടെ പ്രതിമയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഞങ്ങളുടെ കാഴ്ചകൾ. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കണം. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ ലാസ്റ്റ് ഡേ ആണ്. ഇനി ഞങ്ങളുടെ ഗ്രൂപ്പ് മെമ്പേഴ്സ്, ഇപ്പോൾ ഞാൻ പിടിക്കാത്ത പല വീഡിയോസും ഞങ്ങളുടെ ഗ്രൂപ്പിലുള്ള പലരും പിടിച്ചിട്ടുണ്ട്. അങ്ങനെ ഏതെങ്കിലും കിട്ടുവാണെങ്കിൽ അതിനനുസരിച്ച് ഞാൻ അപ്ലോഡ് ചെയ്യുന്നതാണ്. അതല്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ട്രിപ്പിൻ്റെ വീഡിയോസ് ഇവിടെ അവസാനിക്കുകയാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ ബൈ.